ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞായറാഴ്ച ഉണ്ടോ? അപ്പോൾ നമ്മൾ ഒരു സ്പെഷ്യലാണ്, ഞായറാഴ്ച സ്പെഷ്യൽ സൽസിജിക്കോൺ പദാർത്ഥ. അപ്പോൾ ഇത് കാണുന്ന നിങ്ങൾക്ക് സംശയം എന്തൊക്കെ സംഭവം ചെയ്തു വെച്ചേക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആദ്യം തന്നെ പതിലിൽ ആവശ്യത്തിന് ഓയിൽ ചേർക്കാം. ഏകദേശം ഒരു 8-9 സ്പൂണ് ഓയിൽ, ഒരു പോലെ അല്ല, നമ്മൾ വറുക്കുന്ന ഓയിൽ ചേർത്തിട്ടുണ്ട്. അതിനകത്തേക്ക് സൽസിജ വെച്ച് കൊടുത്തു. സൽസിജ വയ്ക്കുമ്പോൾ നമ്മൾ മീൻ വരയുന്നത് പോലെ ഒന്ന് വരഞ്ഞിട്ടുണ്ട്, കാണാതല്ലേ? രണ്ട് സൈഡും ഒന്ന് വരഞ്ഞു കൊടുക്കുക, അത് പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അത് നമ്മൾ മൂടാണ്. അപ്പോൾ മൂടുമ്പോൾ ഈ ഇതിൻ്റെ അടപ്പ് കണ്ടോ, അടപ്പിനും അലുമിനിയത്തിൻ്റെ ഫോയിൽ വെച്ചേക്കാണ്, ഫോയിൽ വെച്ച് കവർ ചെയ്തേക്കാണ്. അതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ അടപ്പ് പിന്നെ കഴുകേണ്ട ആവശ്യമില്ല, അതിനധികം അഴുക്കാവില്ല. രണ്ടാമത്തെ കാര്യം, പുറത്തേക്ക് ഓയിൽ വരില്ല. പിന്നെ ഫസ്റ്റ് ഒരു മൂടി ഒരു പാത്രം വെച്ചാണ് കണ്ടോ, ഒരു വെള്ളപ്പാത്രം ഞാൻ വെച്ച് മൂടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാരണം ആ പ്രഷർ അതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വിട്ട ആവി അധികം പുറത്തോട്ട് പോകേണ്ടി വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയാണ് പൂവിൻ്റെ. അപ്പോൾ ഇതിപ്പോൾ ഒരു സൈഡ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 5 മിനിറ്റോളം നമ്മൾ ചെറിയ തീയിലിട്ട് വേവിച്ചു. ഇനി നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്ത് ആ ചൂട് അടങ്ങി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ സൽസിജി മറിച്ചിടുന്നത്, കാരണം ഈ ഓയിൽ പുറത്തേക്ക് തെറിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് മറിച്ചിടാം. ഓയിൽ മറക്കാനും പറ്റണില്ല, കണ്ടോ? ഇതേപോലെ ആയുണ്ട് രണ്ട് ഒരു സൈഡ്. ഇത് നമ്മൾ മറിച്ചിട്ടിട്ട് വീണ്ടും നമ്മൾ ഒരു 5 മിനിറ്റ് കൂടി വേവിക്കും. ഓയിൽ കുറച്ച് കൂടുതൽ ഒഴിച്ചതിൻ്റെ കാരണം ഇതിനകത്ത് തന്നെ നമുക്ക് ഉരുളക്കിഴങ്ങും വറുത്തെടുക്കണം. സൽസിജിയുടെ കൂടെ പദാർത്ഥം ഫ്രൈ ചെയ്യാനായിട്ട് ഒരു 3 പദാർത്ഥ വെള്ളത്തിലിട്ട് വേവിക്കാൻ ഉണ്ടോ. വെള്ളത്തിലിട്ട് വേവിച്ചിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്, അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ സൽസിജി നമ്മൾ വേവിച്ചെടുത്തു. ആ ഓയിലിലേക്ക് നമ്മൾ വേവിച്ചു ചേർന്ന ഉരുളക്കിഴങ്ങ്, 3 ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ടുണ്ടായിരുന്നു. ആ ഉരുളക്കിഴങ്ങ് ഈ വലിപ്പത്തിൽ അരിഞ്ഞു കൊടുത്തിട്ട് ശരിക്കൊന്ന് മുരിച്ചെടുക്കണം. ഈ ഓയിൽ കിടന്ന് നന്നായിട്ട് മുരിഞ്ഞു വരണം. നമ്മുടെ പദാർത്ഥ കൊണ്ട് സൽസിജി അങ്ങനെ റെഡിയായി. പദാർത്ഥം ശരിക്കും മുരിഞ്ഞു കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചങ്ങനെ സൽസിജി ചേർത്ത് കൊടുത്തു. ഇനി നമ്മളിതൊന്ന് മിക്സ് ചെയ്തിട്ട് നേരെ ഫോർണോയിൽ കയറ്റി വയ്ക്കാൻ വേണ്ടി പോവാണ്. ഒരമുക്കാൻ മണിക്കൂർ ഫോർണോയിൽ ഒന്ന് ഡ്രൈ ആയിക്കാൻ വെന്ത് കഴിയുമ്പോൾ ആ ഓയിലൊക്കെ ശരിക്കും സൽസിജിയും പദാർത്ഥം കൊണ്ട് വലിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു 1.5 മണിക്കൂർ എടുത്ത് കഴിക്കാം. നമ്മൾ ഫോർണോ ഒരു 15 മിനിറ്റ് ഒന്ന് പ്രീഹീറ്റ് തരുന്നു, ഒരു 150 ഡിഗ്രിയിൽ പ്രീഹീറ്റ് തരുന്നു. ഫോർണോയിലേക്ക് കയറ്റി വെച്ചു. ആ ഉണ്ടാക്കുന്ന പതെല്ലാം അങ്ങനെ തന്നെയാണ് കയറ്റി വെക്കണേ. പതെല്ലാം ആ പിടി വന്നിട്ട് പതലയുടെ ഹാൻഡ് ഇതുണ്ടല്ലോ, ഹാൻഡിലുണ്ടല്ലോ, അത് അലുമിനിയത്തിൻ്റെ ഫോയിൽ ചുറ്റി വെച്ചാൽ മതി എന്ന് പറയണ പപ്പൻ. അത് ഉരുകൂലാന്ന് പറയണേ, അവര് പുതിയ അറിവായിരുന്നു. അപ്പോൾ അത് നേരെ ഫോർണോയിലേക്ക് വെച്ചു. ഇനി നമുക്കൊരു 3/4 മണിക്കൂർ എടുത്ത് നമുക്കിത് കഴിക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇട്ട് തന്നെ, കാരണം ഈസി റെസിപ്പിയാണ് ഇതൊക്കെ, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.